ഹലോ ഫ്രണ്ട്സ്, മൂൺ മിസ്റ്ററിയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ടൊയോട്ടയെക്കുറിച്ചാണ്. സോ വെൽക്കം ബാക്ക് ടു മൂൺ മിസ്റ്ററി. എ ജപ്പാനീസ് ഓട്ടോമൊബൈൽ റിവല്യൂഷൻ ഫ്രം ലൂം ടു ലാൻഡ് ക്രഷർ. ടൊയോട്ട എന്ന പേര് എത്താത്ത ഗ്രാമങ്ങൾ ലോകത്ത് കുറവായിരിക്കും. ടാൻസാനിയയിലെ കാടുകളിൽ, സൗദിയിലെ മരുഭൂമികളിൽ, ന്യൂയോർക്കിലെ തിരക്ക് പിടിച്ച തെരുവുകളിൽ, ഇന്ത്യയിലെ മലനിരകളിൽ, അങ്ങനെ എന്നും വേണ്ട ലോകത്തിലെ മുക്കിലും മൂലയിലും സാന്നിധ്യം എത്തിക്കാൻ ഇവർക്കായി. GM മോട്ടോഴ്സ് കഴിഞ്ഞ ലോകത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളാണ് ടൊയോട്ട. ഇത്രയും ജനകീയമായ കാർ കമ്പനി ഉണ്ടോ എന്ന് സംശയം. 1867 ഫെബ്രുവരിയിൽ ജനിച്ച സഗിച്ചി ടൊയോഡ എന്നയാളാണ് ഇതിനു തുടക്കം കുറിച്ചത്. ജപ്പാനിൽ ആധുനികവൽക്കരണവും വ്യാവസായിക വിപ്ലവങ്ങളും ആരംഭിച്ചു. കാലം ദരിദ്ര ചുറ്റുപാടിൽ ജനിച്ച അദ്ദേഹം കണ്ടുപിടുത്തങ്ങളിൽ അഗ്രഗണ്യനായിരുന്നു. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നാണ് ജപ്പാൻ ജനത അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഒരു തയ്യൽ യന്ത്രമാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. ഇതിന് ആഗോള പ്രശസ്തി ലഭിക്കുകയും ഒരു അമേരിക്കൻ കമ്പനിക്ക് പേറ്റന്റ് കൊടുക്കുകയും ചെയ്തു. അപ്പോഴും ഓട്ടോമൊബൈൽ രംഗത്തോടുള്ള അയാളുടെ അഭിനിവേശം വലുതായിരുന്നു. അതിൽ നിന്നും കിട്ടിയ വരുമാനത്തിൽ ഒരു പാസഞ്ചർ കാർ ഉണ്ടാക്കണം എന്ന മോഹം ഉദിച്ചു. മകൻ കിരിച്ചോ ടൊയോട്ടയെ ആണ് ഇതിനു ചുമതലപ്പെടുത്തിയത്. പക്ഷേ ലോകമഹായുദ്ധം കാരണം അവർ അതുപേക്ഷിച്ചു. ട്രക്ക് നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ജീവൻ എന്ന പേരിൽ അവർ ട്രക്ക് നിർമ്മിച്ചു. സ്വന്തമായി ഒരു കാർ എന്ന സ്വപ്നം അച്ഛൻ്റെയും മകൻ്റെയും ഉള്ളിൽ അണയാതെ കാത്തുവച്ചിരുന്നു. പിന്നീട് സാഹചര്യങ്ങളെല്ലാം അനുകൂലമായപ്പോൾ 1936 മോഡൽ AA എന്ന പേരിൽ അവർ ഒരു കാർ ഉണ്ടാക്കി. പ്രോട്ടോടൈപ്പ് മോഡലായ ഈ കാർ ആയിരുന്നു ടൊയോട്ട എന്ന ആഗോള ഭീമിൻ്റെ ആദ്യത്തെ കാർ എന്നോർക്കണം. അങ്ങനെ തൻ്റെ കാറിന് ഒരു നല്ല പേര് ലഭിക്കാനായി കിച്ചിരോ ഒരു പബ്ലിക് കോൺടെസ്റ്റ് നടത്തി. 20,000 നിർദ്ദേശങ്ങളിൽ നിന്നാണ് ടൊയോട്ട ഫ്രം ടൊയോഡ ടു ടൊയോട്ട എന്ന പേര് അവർ സ്വീകരിച്ചത്. ജാപ്പനീസ് ഭാഷയിൽ നെൽപ്പാടം എന്നാണ് ഇതിൻ്റെ അർത്ഥം. 1937 ടൊയോട്ട മോട്ടോർ കോർപ്പറേഷൻ കമ്പനി രൂപീകരിച്ചു. റിസാബൂറോ ആയിരുന്നു ആദ്യത്തെ പ്രസിഡന്റ്. 1948 വർഷങ്ങൾ കമ്പനിയുടെ കറുത്ത ദിനങ്ങളായിരുന്നു. ലാഭക്ഷമതയും വിൽപ്പനയും കുറഞ്ഞുകൊണ്ടേയിരുന്നു. കിച്ചിരോ കമ്പനിയിൽ നിന്ന് രാജിവെച്ചു. 4 വർഷത്തിനു ശേഷം അദ്ദേഹം മരണപ്പെട്ടു. 1957 കൃതി സഹോദരൻ ഇജി ടൊയോട്ട ചുമതല ഏറ്റെടുത്തു. ഇതായിരുന്നു ടൊയോട്ട എന്ന കമ്പനിയുടെ വഴിത്തിരിവ്. കമ്പനിയെ സുവർണ കാലഘട്ടത്തിലേക്ക് നയിച്ചത് അദ്ദേഹത്തിൻ്റെ പരിഷ്കാരങ്ങളായിരുന്നു. 1961 പബ്ലിക്ക 700 എന്ന അവരുടെ ചെറുകാറിന് വളരെ വലിയ സ്വീകാര്യത ലഭിച്ചു. ഇത് അവരെ കാർ വിപണിയിലെ അധികായകരാക്കി. അതോടെ ക്രൗൺ പോലെയുള്ള വലിയ കാറുകളും വിൽപ്പന കുറയ്ക്കുകയും കൊറോള പോലെയുള്ള ചെറു കാറുകളും ഉൽപ്പാദനം കൂട്ടുകയും ചെയ്തു. പക്ഷേ സ്വന്തം നാട്ടുകാരായ ഹോണ്ട, നിസാൻ എന്നിവരിൽ നിന്ന് അവർക്ക് കനത്ത വെല്ലുവിളി നേരിട്ടു. അവരും അതുപോലെ ചെറുകാറുകൾ വിപണിയിൽ ഇറക്കി മത്സരം കൊയ്പ്പിച്ചു. ഇത് ടൊയോട്ടയെ വഴിമാറ്റി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് വില കുറഞ്ഞ മികച്ച കാര്യക്ഷമതയുള്ള കാർ എന്ന ആശയത്തിലേക്ക് അവരെ കൊണ്ടെത്തിച്ചത്. അത് ടൊയോട്ട കൊറോള എന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ വിജയിച്ച കാറിൻ്റെ ഉദയമായിരുന്നു. 1966 നവംബറിലാണ് കൊറോള വിപണിയിൽ എത്തിച്ചത്. മികച്ച പരസ്യ പ്രചാരങ്ങളും പുതുതായി കിട്ടിയ ഡീലർഷിപ്പുകളും കൊറോള എന്ന കാറിനു അത്യുന്നതങ്ങളായി എത്തിച്ചു. 1968 ആവുമ്പോഴേക്കും അതിൻ്റെ വിൽപ്പന 1 മില്യൺ ആയിത്തീർന്നു. 1980കളിൽ ടൊയോട്ട അമേരിക്കൻ വിപണിയിൽ ലക്ഷ്യമാക്കി നീങ്ങി. അവിടുത്തെ കാർ നിർമ്മാതാക്കളുമായി കടുത്ത മത്സരത്തിൽ ഏർപ്പെട്ടു. GM മോട്ടോഴ്സ് ആയി സഹകരിച്ച് കാലിഫോർണിയയിലെ പുതിയ പ്ലാന്റ് തുറന്നു. ഇവിടുന്നാണ് ലെക്സസ് പോലെയുള്ള കാറുകൾ നിർമ്മിച്ചത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ന്യൂയോർക്കിലും എക്സ്ചേഞ്ചിലും ലിസ്റ്റ് ചെയ്തു. 1992 കിച്ചിരോയുടെ മകനായ ഷോച്ചിർ കമ്പനിയുടെ തലപ്പത്ത് വന്നു. ടൊയോട്ടയുടെ വാഹനങ്ങളെല്ലാം ആഗോളതലത്തിൽ പേരു നേടിയവരാണ്. കാംറി, കൊറോള, റീവ, ഇന്നോവ
റിഷർ ഫോർട്ടുന് എന്നിവ അതിൽ ചിലതു മാത്രം. ജപ്പാനിലെ ഏഷി ആണ് കമ്പനിയുടെ ആസ്ഥാനം. ഇന്ത്യയിലെ ടൊയോട്ട കിർലോസ്കർ എന്ന പേരിലാണ് കമ്പനി വാഹനങ്ങൾ നിർമ്മിക്കുന്നത്. 3 ലക്ഷം തൊഴിലാളികളും $252 ബില്യൺ വിറ്റുവരവുമായി ടൊയോട്ട അതിൻ്റെ ജൈത്രയാത്ര തുടരുന്നു. ടാക്കേഷി ഉച്ചിയമന്ത എന്ന വ്യക്തിയാണ് ടൊയോട്ട സാമ്രാജ്യത്തിൻ്റെ നിലവിൽ ചെയർമാൻ. ഈ കുതിപ്പിന് കാരണക്കാരനായ സഗിച്ചി ടൊയോട്ടയുടെ ഒരു കോട്സ് ഇവിടെ ഉദ്ധരിക്കുന്നു: ബിഫോർ യു സേ യു കാൻ ഡു സംതിങ്, ട്രൈ ഇറ്റ്. ടൊയോട്ടയുടെ ചരിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മൾ ഒരു കാര്യം കഴിയില്ല എന്ന് വിചാരിക്കുന്നതിന് മുമ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക്സ് ഫോർ വാച്ചിങ്.